ആ ചോദ്യം ഞാൻ അങ്ങോട്ടല്ലേ ചോദിച്ചത്. ആദ്യം നിങ്ങൾ മറുപടി പറയുക. ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞിട്ട് പോവും. നിങ്ങൾ എന്തിനാ റാണിയമ്മ അന്വേഷിച്ച് മാളികയിൽ വന്നതെന്ന് അത് പറഞ്ഞിട്ട് പോയാ മതി. എന്നോട് കൽപ്പിക്കുന്നു, വഴി മുടക്കാതെ മാറുന്നതാണ് നിനക്ക് നല്ലത്. അതിലും നല്ലത് നിങ്ങൾ ഉത്തരം പറഞ്ഞിട്ട് പോകുന്നത്. ഉത്തരം വേണം അല്ലേ? സൗകര്യപ്പെട്ടില്ലെങ്കിലോ? വഴി മാറണം. പിന്തുടരുതെന്നല്ലേ നിന്നോട് പറഞ്ഞത്? എന്റെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറഞ്ഞാൽ മതിയാവും. അത് പറയുന്നിടം വരെ നിങ്ങളുടെ കൂടെ തന്നെ ഞാൻ ഉണ്ടാവും. നിനക്ക് നിന്റെ ചോദ്യങ്ങളുടെ ഉത്തരം വേണമല്ലേ? പോയി നിന്റെ ജോലി നോക്ക്. ഉത്തരം അന്വേഷിച്ച് വന്നിരിക്കുന്നു. നിക്കണം. നിങ്ങളുടെ വിരട്ടും ഭീഷണിയും തരികിട അഭിനയമൊന്നും എന്നോട് വേണ്ട. റാണിയമ്മ അന്വേഷിച്ച് ആരാ നിങ്ങളെ മാളികയിലേക്ക് വിട്ടത്? ആ ആലഞ്ചേരി ജഗന്നാഥനല്ലേ? അതോ അയാളുടെ ഏതെങ്കിലും സിൽബന്ധികളോ? ശരിക്കും ഉത്തരം പറഞ്ഞിട്ട് നിങ്ങൾ പോയാ മതി. അല്ലെങ്കിൽ നീ എന്നെ എന്ത് ചെയ്യും? തല്ലോ അതോ കൊല്ലുവോ? നീ പറഞ്ഞത് ശരിയാ. എന്നെ ഇങ്ങോട്ട് അയച്ചത് ജഗന്നാഥൻ തന്നെയാ. അത് നീ പറഞ്ഞ ഏതോ ജഗന്നാഥനല്ല, സാക്ഷാൽ ജഗന്നാഥൻ, വിശ്വം ഭരിക്കുന്ന നാഥൻ. അവനാ എന്നെ നിയോഗിച്ചത്. ചോദ്യവും ഉത്തരവും അവനാണ്. ഞാൻ വെറും യന്ത്രം, ഒരു നിയോഗം മാത്രം. നിന്റെ ചോദ്യത്തിന് ഉത്തരവായില്ലേ? ഇനി പിന്നാലെ വരരുത്. വന്നാൽ ജയ് മാതാ കാളി. നിമിത്തം ബോധ്യമായിരിക്കുന്നു മാതാവേ. നീ അറിയേണ്ടവൻ തന്നെ. അമ്മ കാണിക്കുന്ന നിമിത്തങ്ങൾ അങ്ങനെയാണ്. ഞാൻ നേരത്തെ നിന്നോട് പറഞ്ഞു, നിനക്കെന്നെ തടയാൻ കഴിയില്ലെന്ന്. പക്ഷേ ശകുനങ്ങൾ കാണിക്കുന്നത് നിന്റെ വഴിയാണ്. നീ ആരാണ്, എന്തിനാണ് നീ എന്റെ പിന്നിൽ വന്നതെന്ന് ഞാൻ അറിയുന്നു. നീ മാളികയിൽ നിന്നാണ് എന്നെ തിരിഞ്ഞു വന്നത് അല്ലേ? അതെ. അതിന് നിങ്ങൾ ഈ പറഞ്ഞ ജ്ഞാനദൃഷ്ടിയൊന്നും വേണ്ടല്ലോ. റാണിയമ്മ അന്വേഷിച്ച് വന്ന് നിങ്ങളെ ഫോളോ ചെയ്ത് ഞാൻ വരണമെങ്കിൽ ഞാനും ആ കുടുംബത്തിലെ ആളാണെന്ന് ഊഹിക്കാൻ കോമൺ സെൻസ് മതിയല്ലോ. എന്താ നിനക്കറിയേണ്ടത്? എന്തിനാണ് ഞാൻ റാണി എന്ന സ്ത്രീ അന്വേഷിച്ച് ആ വീട്ടിലെത്തിയതെന്നോ? അത് അവൾ മാത്രം അറിയേണ്ട ഒന്നാണ്. പക്ഷേ ലക്ഷണങ്ങളും ശകുനങ്ങളും സൂചനകൾ നൽകുന്നത് നീയും അതറിയേണ്ടവൻ തന്നെയാണെന്നാണ്. അതുകൊണ്ട് മാത്രം വേണമെങ്കിൽ നിനക്കതറിയാം. പക്ഷേ അറിയണമെന്ന് വാശി പിടിച്ച് നീ ഇരന്ന് വാങ്ങുന്നത് അശാന്തിയാണ്, ആയുഷ്കാലത്തേക്കുള്ള അസ്വസ്ഥതയാണ്. വേണോ? നന്നായി ആലോചിക്ക. എന്നിട്ടും അറിയണം എന്നാണ് നിന്റെ മനസ്സ് പറയുന്നതെങ്കിൽ ഞാനൊരു മഹാരഹസ്യത്തിന്റെ നിലവറയിലേക്ക് നിന്നെ കൊണ്ടുപോകാം. പക്ഷേ ആ യാത്ര എത്ര സുഖകരമാവില്ല. ശരീരത്തിനും മനസ്സിനും മുറിവേൽപ്പിച്ചുകൊണ്ടല്ലാതെ നിനക്ക് മുന്നോട്ട് പോവാനാവില്ല. ആലോചിക്ക്, നന്നായി ആലോചിക്ക്. ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്ക്.
നിൽക്ക്. നിങ്ങൾക്ക് പറയാനുള്ളത് എന്തായാലും അതെനിക്ക് അറിഞ്ഞേ തീരൂ. കുറേ നേരമായല്ലോ നടക്കാൻ തുടങ്ങിയിട്ട്, പറയാനുള്ളത് പറഞ്ഞൂല്ല. എന്താ പറയാനുള്ളതെന്ന് വെച്ചാ പറ. പോയിട്ട് എനിക്ക് തിരക്കുണ്ട്. പോയിട്ട് തിരക്കുണ്ട്, തിരക്ക് എനിക്കുമുണ്ട്, നമ്മളെ പോലെ എല്ലാവർക്കും ഉണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ജീവിതം തന്നെ മനുഷ്യൻ തിരക്കിട തിരയുന്ന എന്തോ ഒരു മഹാത്ഭുതമല്ലേ കുഞ്ഞേ. ഒടുവിൽ അത് തിരഞ്ഞു പിടിച്ചെത്തുമ്പോഴേക്കും തിരിച്ചു പോകാനുള്ള സമയമായി കാണും. നിങ്ങൾ ആരാ? നിങ്ങളുടെ പേരെന്താ? റാണിയമ്മയുമായി നിങ്ങൾക്ക് എന്താ ബന്ധം? മതി, ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങൾ നിന്റെ പക്കൽ ഉണ്ടാവും എന്ന് എനിക്കറിയാം. പക്ഷേ എല്ലാത്തിനും ഉത്തരം പറയാൻ ഞാൻ ആളല്ല. അത് നീ എന്നിൽ നിന്നും പ്രതീക്ഷിക്കുകയും വേണ്ട. ഒരു പേരാണ് നിനക്ക് വേണ്ടതെങ്കിൽ എന്നെ ഭൈരവൻ എന്ന് വിളിക്കാം. പക്ഷേ ആ പേരിലൊതുങ്ങും എന്നെ കുറിച്ചുള്ളതെല്ലാം. നീ ഒടുവിൽ ചോദിച്ചത് റാണി എന്ന സ്ത്രീയുമായി എനിക്ക് എന്താണ് ബന്ധമെന്ന്. എനിക്കവരുമായി ഒരു ബന്ധവുമില്ല. ബന്ധമില്ലെന്ന് മാത്രമല്ല, ജീവിതത്തിൽ ഒരിക്കൽ പോലും ആ സ്ത്രീയെ ഞാനോ അവർ എന്നെയോ കണ്ടിട്ട് പോലുമില്ല. എങ്കിലും അവരുടെ ജീവിതവുമായി എനിക്കൊരു ബന്ധമുണ്ട്, ഒരു മഹാരഹസ്യത്തിന്റെ നൂലിഴയോളം പോകുന്നൊരു ബന്ധം. കാലങ്ങളായി എന്നെ ബന്ധിച്ചിരിക്കുന്ന ആ ബന്ധത്തിന്റെ ചരടറുത്ത് സ്വതന്ത്രനാകാനാണ് ഞാൻ അവരെ തേടി വന്നത്. വന്നത് അവരെ കാണാനാണെങ്കിലും കണ്ടത് നിന്നെ. അത് കാളിമാതാ എനിക്ക് കാട്ടിത്തന്ന ശകുനമാകും. ഒരുപക്ഷെ അവരെക്കാൾ ആ രഹസ്യം ആദ്യം അറിയേണ്ടത് നീ തന്നെയാവും. സോറി, നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ സുഹൃത്തെ, പറയാൻ തുടങ്ങുന്നതല്ലേ ഉള്ളൂ. നീ ആ സ്ത്രീയുടെ മകനാണോ? ഇല്ല, അങ്ങനെ വരാൻ വഴിയില്ല. മകനല്ല, എന്റെ അച്ഛന്റെ സഹോദരിയാ റാണിയമ്മ. റാണിയമ്മയ്ക്ക് ഞാൻ മകനെ പോലെ തന്നെയാ. മകനെ പോലെയാണ് എന്ന് കരുതി മകനാവില്ലല്ലോ. ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത് അല്ലേ. എനിക്ക് പറയാനുള്ളത് ഒരു പാപത്തിന്റെ കഥയാണ് കുഞ്ഞെ. അതെ, പാപത്തിന്റെ കഥ തന്നെ. ആർക്കും അറിയാത്ത ഒരു രഹസ്യമാണത്. ഞാനോ ആ രഹസ്യ ചങ്ങലയുടെ ഒരു എടക്കണ്ണി മാത്രം. എന്തൊക്കെയാ നിങ്ങൾ ഈ പറയുന്നത്? മനസ്സിലാവുന്ന ഭാഷയെ പറഞ്ഞ ഉപകാരമായിരുന്നു. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് മാളിയേക്കൽ തറവാട്ടിലെ അനന്തരാവകാശികളുടെ തലമുറ നീ ഉൾപ്പെടെ മൂന്ന് പേരാണ്. അതെ, ഞാനും നീതുവും നിമയും, ഞങ്ങൾ മൂന്ന് പേര്. എന്നാ കണക്കതല്ല. ആ മൂന്ന് പേരെ കൂടാതെ കാലം അതിന്റെ കണക്ക് പുസ്തകങ്ങളിൽ ഒരാളെ കൂടി എഴുതി ചേർത്തിട്ടുണ്ട്. അങ്ങനെ നോക്കിയാൽ നിങ്ങൾ നാല് പേരാണ് മാളിയേക്കലിലെ പുതിയ തലമുറ. എന്താ നിങ്ങൾ പറഞ്ഞ്? ഞങ്ങൾ നാല് പേരുന്നോ? അതെന്ത് കണക്ക്? എവിടുത്തെ കണക്ക്? നിങ്ങൾ എന്താ ആളെ കളിയാക്കാണോ? കണ്ടോ കണ്ടോ, നീ അസ്വസ്ഥനാകാൻ തുടങ്ങിയിരിക്കുന്നു. നിന്റെ മനസമാധാനത്തിന്റെ കോട്ടയിൽ വിള്ളൽ വീണ് തുടങ്ങിയിരിക്കുന്നു. ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് അശാന്തി ഇരന്ന് വാങ്ങരുതെന്ന്? കുഞ്ഞേ, നിന്റെ മുന്നിൽ ഇനി രണ്ട് വഴികളേ ഉള്ളൂ. അറിഞ്ഞതും പറഞ്ഞതും പകുതിയിൽ നിർത്തി നമുക്ക് പിരിയാം, അല്ലെങ്കിൽ പറഞ്ഞത് പൂർത്തിയാക്കി മനസ്സൊരു കടനൽ കൂടാക്കി നിനക്ക് തിരിച്ചു പോകാം. ഏത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം.
മടങ്ങിപ്പോകൂ, അതാണ് നിനക്ക് നല്ലത്. നിൽക്ക്, പറയാൻ വന്നത് മുഴുവൻ പറഞ്ഞിട്ട് പോയാൽ മതി. പക്ഷെ പറയുന്നത് സത്യമായിരിക്കണം. മഹാകാളിയുടെ ഉപാസകനായ ഭൈരവൻ നിന്നോട് കള്ളം പറയാൻ മാത്രം ആയിരക്കണക്കിന് മൈലുകൾ താണ്ടി വരേണ്ട കാര്യമുണ്ടോ സുഹൃത്തെ? ഞാൻ പറഞ്ഞതും നീ അറിഞ്ഞതും സത്യമാണ് എങ്കിൽ പറയ, ആരാ ആ നാലാമത്തെ ആള്? അതിന്റെ പിതൃത്വം ആരുടെയാ? പിന്നെ എന്തുകൊണ്ട് ആ അവകാശം മാളികയിൽ ഇല്ലാതെയായി? അങ്ങനെ എല്ലാം തെളിച്ചു പറയണം, എങ്കിൽ മാത്രമേ ഞാനത് വിശ്വസിക്കൂ. ഒരുപാട് ചോദ്യങ്ങളുടെ ഭാരം ഒരുമിച്ച് താങ്ങാനുള്ള ശേഷി ഈ ദുർബല ശരീരത്തിനില്ലെന്ന് തുടക്കത്തിലെ ഞാൻ പറഞ്ഞതല്ലേ? നിന്റെ എല്ലാ ചോദ്യങ്ങളുടെ ഉത്തരവും എന്റെ പക്കലില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ? നീ ആ കുഞ്ഞിന്റെ പിതൃത്വത്തെ കുറിച്ച് ചോദിച്ചു, അതെനിക്കറിയില്ല. പക്ഷെ അതിന്റെ മാതൃത്വം റാണിക്ക് അവകാശപ്പെട്ടത്. മാളികക്കൽ റാണി എന്ന സ്ത്രീ ഒരു പെൺകുഞ്ഞിന്റെ അമ്മയാണ്. ഞാനത് വിശ്വസിക്കില്ല. കള്ളവാ, പച്ച കള്ളവാ നിങ്ങൾ ഈ പറയുന്നത്. നിനക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുകയോ ചെയ്യാം, പക്ഷേ ഞാൻ പറഞ്ഞത് കള്ളമാണോ സത്യമാണോ എന്ന് നിശ്ചയിക്കാനുള്ള സ്വാതന്ത്ര്യം നിനക്കില്ല. സങ്കൽപ്പിക്കാം, പക്ഷേ അതാണ് സത്യമെന്ന് ശഠിക്കരുത്. ഇനി നിന്റെ അറിവിലേക്ക് ഒരു കാര്യം കൂടി പറയാം. താൻ പ്രസവിച്ച കുഞ്ഞ് ജനനത്തോടെ മരിച്ചുപോയി എന്നാണ് റാണി വിശ്വസിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവരെ വിശ്വസിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അത് സത്യമല്ല. റാണി പ്രസവിച്ച പെൺകുഞ്ഞ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. സ്വന്തം ചോരയുടെ ചൂരും തരവും തിരഞ്ഞുപിടിച്ച് അവൾ എന്നെങ്കിലും ഒരിക്കൽ മാളികയ്ക്കൽ റാണിയെ തേടി വരും. അന്ന് റാണി ജീവിച്ചിരിപ്പില്ലെങ്കിൽ അത് നുണയാണെന്ന് പറഞ്ഞ് അവളെ അടിച്ചോടിച്ച് വിടാതിരിക്കാനാവും ഇപ്പോ ഈ സത്യം കാളിമാതാ എന്നെ കൊണ്ട് നിന്നോട് പറയിപ്പിച്ചത്. അതിന്റെ ശകുനമാകാം ഞാനൊരു പക്ഷെ കണ്ടതും. പഴയ തലമുറ ചെയ്ത തെറ്റ് നിന്റെ തലമുറ ആവർത്തിക്കരുത്. തിരുത്താൻ പറ്റുമെങ്കിൽ അതിന് ശ്രമിക്കുകയും വേണം. വർഷങ്ങളായി ഉള്ളിൽ ചുമന്ന് നടക്കുന്ന ഒരു പാപക്കഥയുടെ വിഴുപ്പ് ഭാണ്ഡം ഞാനിവിടെ ഉപേക്ഷിക്കുകയാണ്. അത് ഏറ്റുവാങ്ങാമെന്ന് നിന്നെയും ഇനിയൊന്നും എനിക്കറിയില്ല. ഇതൊന്നും അറിയാൻ വേണ്ടി എന്നെ തേടി വരികയും ചെയ്യരുത്. വന്നാലും അതിനൊരു പ്രയോജനമുണ്ടാകില്ല. കാളിമാതാ നിന്നെ തുണയ്ക്കട്ടെ. നിൽക്കൂ, നിങ്ങൾ പറഞ്ഞത് സത്യമാണെന്ന് എനിക്കറിയില്ല. അത് വിശ്വസിക്കണോ വേണ്ടോ എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുമില്ല. എങ്കിലും ചോദിക്ക, ആ കുട്ടി ഇപ്പൊ എവിടെ ഉണ്ട്? അറിയില്ല. ജനിച്ച അന്ന് തന്നെ ആ കുഞ്ഞിനെ റാണിയുടെ അടുത്ത് നിന്ന് മാറ്റിയിരുന്നു. അവിടെ നിന്ന് അതിനെ മറ്റൊരാൾക്ക് വളർത്താനും കൊടുത്തു. ഒരിക്കൽ കണ്ടിട്ടുണ്ടെന്നല്ലാതെ എനിക്ക് അയാളെ പറ്റി ഒരറിവുമില്ല. പാപത്തിന്റെ വിത്ത് കാറ്റേറ്റ് എത്ര പറന്നാലും തായ്മരത്തെ തേടി വരാൻ ഒരു യോഗമുണ്ടെങ്കിൽ അവൾ വരിക തന്നെ ചെയ്യും. പോട്ടെ, ജയ് കാളിമാത. ഇങ്ങേരിത് എവിടെ പോയി കിടക്കണത്? വല്ല പട്ടിക്കാട്ടി പോയി കിടക്കായിരിക്കും. വിളിച്ചിട്ടാണെങ്കിൽ റേഞ്ച് പുല്ല് കിട്ടണമില്ല.
അറിഞ്ഞിട്ട്. ഹലോ കുഞ്ഞുമാമ, നിങ്ങൾ ഇതോടെ പോയി കിടക്കേ, എന്നോട് ചെതി വേണ്ടായിരുന്നെട്ടാ. നാട് മുഴുവൻ പാറിപ്പറന്ന് നടന്ന് നാട്ടുകാരെയും പറ്റിച്ച് അന്തസ്സായിട്ട് ജീവിച്ചുകൊണ്ടിരുന്ന എനിക്കിട്ട് ഇങ്ങനെ ഒരു പണി മാമൻ തരണ്ടായിരുന്നു. ഏ, ഇവിടെ എന്താ കുഴപ്പമെന്നോ? ഇവിടെ കുഴപ്പങ്ങളേ ഉള്ളൂ, ഇവിടെ താ ചെറുക്കനുണ്ടല്ലോ, ഋഷിയായാലും കൊള്ളാം മുനിയായാലും കൊള്ളാം, അവൻ എന്നെ കണ്ടപ്പോഴേ മനസ്സിലായി ഞാനാകെ ഉടായ്പാണെന്ന്. എന്നെ ആദ്യം കണ്ട സീനി തന്നെ ഞാൻ എയറിലായിരുന്നു മാമ. അപ്പൊ തന്നെ അവന് കാര്യം മനസ്സിലായി. പിന്നെ ദോഷം പറയരുതല്ലോ. റാണിയമ്മയ്ക്ക് എന്നെ കണ്ടാ തന്നെ സംശയമായിരിക്കും. നമ്മളൊക്കെ ഒരു ബ്ലഡ് അല്ലേ മാമ, ഫ്രാഡ് ഫാമിലിയാണെന്ന് കണ്ടപ്പോ തന്നെ അറിയാലോ. അങ്ങനെ ആകെ മൊത്തം നനഞ്ഞ കോഴിയെ പോലെ മാമാ എന്റെ കാര്യം. ഞാൻ ഇവിടുന്ന് എങ്ങോട്ടെങ്കിലും മുങ്ങാനും ആലോചിക്കുക. എന്തെങ്കിലും ഹെൽപ്പാണോ ചേച്ചി? ഒന്നും വേണ്ട. മാമ മരുന്നവരെ പിടിച്ചേക്കാൻ പറ്റുന്ന എനിക്കറിയില്ല. സ്വപ്നത്തിൽ പോലും പള്ളിക്കൂടം കാണാത്തവരെ പിടിച്ച് ഹെഡ്മാസ്റ്റർ ആക്കിയ പോലെയായി എന്റെ അവസ്ഥ. പാചകം എന്താണെന്ന് പോലും അറിയാത്ത എന്നെ ഇപ്പോ അടുക്കളക്കാരനായിട്ട് അപ്പോയിന്റ്മെന്റ് ചെയ്തിരിക്കുക. ചുമ്മാ ചീഫ് ഷെഫാണെന്നൊക്കെ തട്ടി വിടുന്നല്ലാതെ അടുക്കളയുടെ ഏഴകലത്ത് കൂടി പോയിട്ടില്ല എന്നുള്ളത് മാമൻ അറിയാലോ. ആ ശരി ശരി, ഞാൻ മാക്സിമം ശ്രമിക്കാം. പാളിപ്പോയാ ഞാൻ മുങ്ങും, പിന്നെ എന്നെ കുറ്റം പറയരുത്. ആ പിന്നെ മാമൻ പോയ കാര്യം എന്തായി? പോയത് മാമനായതുകൊണ്ട് പട്ടി ചന്തക്ക് പോയ പോലെ ആയിരിക്കും എനിക്കറിയായിരുന്നു. ആ ശരി, വിധിയുണ്ടെങ്കിൽ വീണ്ടും കാണാം മാമാ. ആ എറണം കെട്ട മാമൻ വരെ ഇനിയും രണ്ടാഴ്ച ആകുമെന്ന്. അതുവരെ ഞാൻ ഈ അണ്ടഘടകത്തിൽ എങ്ങനെ പിടിച്ചു വെക്കും? ആ വരുന്നിടത്ത് വെച്ച് കാണാം. മാമൻ ആരുടെ കൈ കൊണ്ട് ചാകാതെ പെട്ടെന്ന് ഇങ്ങ് വന്നാൽ മതിയായിരുന്നു. പിന്നെ കാണാതെ നിന്നോട് ഞാൻ വന്ന് പറയോ? ഞാൻ ശരിക്കും കണ്ടനേ, നീ ഇങ്ങോട്ട് വന്നേ. വാ. മാളികക്കൽ റാണി എന്ന സ്ത്രീ ഒരു പെൺകുഞ്ഞിന്റെ അമ്മയാണ്. റാണി പ്രസവിച്ച പെൺകുഞ്ഞ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. സൂര്യ, എനിക്കൊരു ഐഡിയ. നമുക്ക് നമ്മുടെ കലപ്പൻ സാറിന്റെ ജാട പൊളിച്ച് കൈ കൊടുത്താലോ? എങ്ങനെ? അതൊക്കെയുണ്ട് ഐഡിയ, ഞാൻ പറയാം. ഋഷി സാർ ഇപ്പൊ നടന്നു വരുന്നത് പോലെ നിനക്കെതിരെ നടന്നു വരുന്നു. നീ സാറിന് ഓപ്പോസിറ്റ് ആയി നടന്നു വരുന്നു. നിന്നെ കാണുമ്പോ എന്തെങ്കിലും സംസാരിക്കാൻ ചെല്ലുകയാണെന്ന് സാറ് വിചാരിക്കും. പക്ഷെ അടുത്തെത്തുമ്പോ നീ മൈൻഡ് ചെയ്യാത്ത മട്ടിൽ സാറിനെ പാസ് ചെയ്ത് പോണം. നിന്റെ ആ പ്രവൃത്തിയിൽ ഋഷി സാറ് ശരിക്കും പ്ലിങ്ങി ഫീൽ ആവും. നീ പാസ് ചെയ്ത് കഴിയുമ്പോ നിന്നെ ഉറപ്പായിട്ടും സാറ് തിരിഞ്ഞു നോക്കും. ആ തക്കത്തിന് ആ തൂണിന്റെ മറവിൽ നിന്ന് ആ മനോഹരമായ ദൃശ്യം എന്റെ മൊബൈലിൽ ഷൂട്ട് ചെയ്യും. എന്നിട്ട് സാർ നിന്നെ തിരിഞ്ഞു നോക്കിയ വീഡിയോ ഞാൻ എന്റെ ഫോണിൽ നിന്ന് സാറിന്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കും. അപ്പൊ മത്സരത്തിൽ ആര് ജയിക്കും? നീ ജയിക്കും. എങ്ങനെയുണ്ട് ഐഡിയ? ഐഡിയ കൊള്ളാം, പക്ഷെ അത് നടക്കോ? അതെന്താ നടക്കാത്തെ? സംഗതി ഞാൻ ഏറ്റെന്ന് പറഞ്ഞില്ലേ? നീ റെഡി ആയിക്കോ, പോ.